സംസ്ഥാനത്തെ നഗരസഭകളിൽ ലൈസൻസ് പുതുക്കുന്നതിന്റെ പിഴ നിരക്കുകൾ സർക്കാർ വെട്ടിക്കുറച്ചു. നിരക്ക് പുതുക്കിയുള്ള ഉത്തരവ് പുറത്തിറങ്ങി. ഇതുമായി ബന്ധപ്പെട്ട ചട്ടം ഉടൻ തന്നെ ഭേദഗതി ചെയ്യും. പൊതുജനങ്ങളും വ്യാപാരികളും വർഷങ്ങളായി ഉയർത്തുന്ന ആവശ്യമാണ് സർക്കാർ പരിഹരിച്ചത്. ലൈസൻസിന്റെ കാലാവധി അവസാനിച്ചതിനു ശേഷം പുതുക്കുന്നതിന് 10 ദിവസം വരെയുള്ള കാലതാമസമാണെങ്കിൽ വാർഷിക ഫീസിന്റെ 25% തുക അടയ്ക്കണം. അതിൽ കൂടുതൽ വരുന്ന കാലയളവാണെങ്കിൽ 15 ദിവസം വരെ 25% അധിക ഫീസ് ഈടാക്കിയിരുന്നു. കാലാവധി അവസാനിച്ച് 1 വർഷം വരെയുള്ള പുതുക്കലിന് വാർഷിക ഫീസിന്റെ 20% മാത്രം ഈടാക്കുന്നതാണ് പുതിയ ഭേദഗതി. കൂടുതൽ വരുന്ന ഓരോ വർഷത്തേക്കും 25% വീതം അധിക ഫീസ് ഈടാക്കാനാണ് തീരുമാനം. 1000 രൂപ ലൈസൻസ് ഫീസുള്ള നഗരസഭയിലെ ഒരു സ്ഥാപനത്തിന് ലൈസൻസ് പുതുക്കൽ 1 വർഷം വൈകിയാൽ പിഴയായി ഇനി 200 രൂപ അടച്ചാൽ മതിയാകും. പഴയ നിരക്കനുസരിച്ച് പിഴ മാത്രം 6000 രൂപയിലധികം അടയ്ക്കേണ്ടി വരുമായിരുന്നു. ഇതാണ് 200 രൂപയായി ചുരുങ്ങുന്നത്. ലൈസൻസ് പുതുക്കൽ 2 വർഷം വൈകിയാൽ മുൻനിരക്കനുസരിച്ച് 12000 രൂപ പിഴ വരുമെങ്കിൽ ഇനി 450 രൂപ അടച്ചാൽ മതിയാകും. പുതുക്കാനുള്ള സമയപരിധി അവസാനിച്ച ശേഷം ലൈസൻസ് കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് അപേക്ഷിച്ചാൽ വാർഷിക ഫീസിന്റെ 10% അധികം ഈടാക്കുന്നത് തുടരും. ലൈസൻസ് കാലാവധി അവസാനിക്കുന്നതിന് 30 ദിവസം മുൻപ് പുതുക്കലിനുള്ള അപേക്ഷ സമർപ്പിക്കണമെന്നാണ് വ്യവസ്ഥ. വ്യാപാരി വ്യവസായി മേഖലയിലെ സംഘടനകളുടെ ദീർഘകാലത്തെ ആവശ്യമാണ് സർക്കാർ പരിഹരിച്ചത്. കെ-സ്മാർട്ടിലൂടെ ലൈസൻസ് പുതുക്കാനുള്ള നടപടികളും സർക്കാർ ലഘൂകരിച്ചിട്ടുണ്ട്. കൈരളി ന്യൂസ്, തിരുവനന്തപുരം.